കുറച്ച് നേരത്തെ യെല്ലോ മാൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയും പുള്ളിയുടെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. താൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ സൈനിങ്ങും ചോർത്തിയതായിട്ടുള്ള വാർത്തയാണ് താൻ അതിലൂടെ പറഞ്ഞത്. അധികം വൈകാതെ തന്നെ എല്ലാം അറിയിക്കും എന്ന് താൻ അതിലൂടെ പറയുന്നുണ്ട്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് FC ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അവരുടെ ഓഫീസിൽ ഒരു കള്ളൻ കയറിയിരിക്കുന്നു. അതെ, അത് യെല്ലോ മാൻ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് പറയുന്നത് അവരുടെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് താരത്തിന്റെ പേര് അദ്ദേഹം ചോർത്തിയിരിക്കുന്നു എന്നതാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് FC ഉറപ്പായും അധികം വൈകാതെ തന്നെ ആ താരത്തിന്റെ പേര് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യും. മിക്കവാറും ഈ വരുന്ന ദിവസത്തിൽ അത് ഹാബറോട് സൈനിങ് ആകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അതൊരു വിദേശ താരമായിരിക്കും. ഉറപ്പായിട്ടും ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷന്റെ സാധ്യതയൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും സൈനിങ് തന്നെ, ഒന്നില്ലെങ്കിൽ കബ്ര അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിദേശ താരമായിരിക്കും. ഇനി വിദേശ താരമാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC ഈ ആഴ്ച ആറ് കൈക്കും അനൗൺസ് ചെയ്യാൻ പോകുന്നത്. മിക്കവാറും ഡിഫൻഡറായിട്ടുള്ള ലിയൻ മക്ഗോവാനെ തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് FC കൂടുതലായിട്ടും അനൗൺസ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ കാണുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്നതിനെ കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അപ്ഡേറ്റ്സിനും അതുപോലെ തന്നെ ISL മറ്റു ക്ലബുകളുടെയും അപ്ഡേറ്റ്സിനുമായും ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസമായി മറ്റൊരു അപ്ഡേറ്റുകൾ വരുന്നതുവരേക്കും ഏവർക്കും സ്റ്റേ ട്യൂൺ അവർ ചാനൽ. താങ്ക്സ് ഫോർ വാച്ചിങ്.